മറ്റ് പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് പോകുന്നു. കൊച്ചി കടവന്ത്രയിൽ വളർത്തുനായയുമായി റോഡിലിറങ്ങിയ പിതാവിനും മകനും അയൽക്കാരുടെ മർദ്ദനമേറ്റ സംഭവത്തിൽ ഒരാൾ അറസ്റ്റിലായിരിക്കുന്നു. മുൻനാവിക ഉദ്യോഗസ്ഥൻ അഭിഷേക് ഘോഷിനും മകനുമാണ് മർദ്ദനമേറ്റത്. നായയുമായി റോഡിലിറങ്ങിയത് ചോദ്യം ചെയ്ത് അയൽവാസികളായ മൂന്ന് പേരാണ് മർദ്ദിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. കൂടുതൽ വിവരങ്ങൾ നൽകാൻ കൊച്ചിയിൽ നിന്നും എബി തോമസ് ചേരുന്നുണ്ട്. എബി, നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും വലിയ രീതിയിലുള്ള മർദ്ദനം തന്നെയാണ് ഉണ്ടായത്. ഇതെപ്പോഴായിരുന്നു സംഭവം? ഈ നായയുമായി റോഡിലിറങ്ങിയത് തന്നെയാണ് ചോദ്യം ചെയ്ത് തന്നെയാണോ ഈ മർദ്ദനത്തിന് കാരണം? ശ്രുതി, ഈ മാസം 12-ാം തീയതി വൈകുന്നേരം ഒരു 4 മണിയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ കൊച്ചിയിലെ കടവന്ത്രയിൽ വളർത്തു നായയുമായി റോഡിലിറങ്ങിയ പിതാവിനെയും മകനെയും അയൽക്കാർ മർദ്ദിക്കുകയായിരുന്നു. ഈ സ്ഥലത്തുകൂടെ, അതായത് ഇവർ ഒരു അപ്പാർട്ട്മെന്റിലാണ് താമസിക്കുന്നത്, കടവന്ത്രയിൽ തന്നെയാണ്. ഈ അതുവഴി നായയുമായി പോകാൻ പാടില്ല, ആ നായ ആളുകളെ ആക്രമിക്കുന്ന നായയാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഇവർ സംസാരിച്ചു. അതിനുശേഷം ഈ നായയെ അവിടെ നിന്ന് മാറ്റി, പക്ഷേ ഈ വാക്കുതർക്കം തുടരുന്ന സാഹചര്യമായിരുന്നു. ഇതിനെ തുടർന്നാണ് ഈ വാക്കുതർക്കം വീണ്ടും കയ്യാങ്കളിയിലേക്ക് എത്തുകയായിരുന്നു. ഇയാളെയും ഒപ്പം തന്നെ ഈ അഭിഷേക് ഘോഷ് റോയി, ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ രണ്ടു മക്കൾ ഉണ്ടായിരുന്നു, 10-ഉം 14-ഉം വയസ്സുള്ള രണ്ട് മക്കൾ കൂടി ഉണ്ടായിരുന്നു. ഇവർക്കും മർദ്ദനമേറ്റിട്ടുണ്ടെന്നാണ് ഇയാൾ പോലീസിൽ നൽകിയിരിക്കുന്ന പരാതി. ഈ പരാതിയിലെ FIR ഉൾപ്പെടെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. എന്തായാലും ചീത്ത വിളിച്ചുകൊണ്ട് തന്നെ മർദ്ദിക്കുന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരാളെ, ഹരികൃഷ്ണൻ എന്ന് പറയുന്ന ഒരാളെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മൂന്ന് പേർക്കെതിരെയാണ് പരാതി നൽകിയിരുന്നത്. നായയുമായി സാധാരണ ആളുകളൊക്കെ നടക്കാറുള്ളതാണ്, പക്ഷേ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഇത്തരത്തിൽ നായയുമായി നടന്ന ഒരു ആൾക്കും അയാളുടെ കുടുംബാംഗങ്ങൾക്കും അത്തരത്തിൽ മർദ്ദനമെത്തിക്കുന്നത്. ഇയാൾ നേരത്തെ ഈ മുൻ നാവിക ഉദ്യോഗസ്ഥൻ കൂടിയാണ് ഈ അഭിഷേക് ഘോഷ് റോയ് എന്നയാൾ. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ മകനും ഒപ്പം തന്നെ രണ്ട് മക്കൾക്കുമാണ് മർദ്ദനമേറ്റത് എന്നുള്ളതാണ്. കഴിഞ്ഞ 12-ാം തീയതി വൈകുന്നേരം 4 മണിക്കുണ്ടായ സംഭവമാണ്. ഇതിന്റെ ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരാൾ അറസ്റ്റിലായിട്ടുണ്ട്. വ്യക്തമാണ് ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും വലിയ രീതിയിലുള്ള മർദ്ദനം തന്നെയാണ് നടക്കുന്നത്. നായയുമായി റോഡിലിറങ്ങിയത് ചോദ്യം ചെയ്തതിനാണ് അയൽവാസികളായ മൂന്ന് പേർ ഈ മുൻ നാവികസേന ഉദ്യോഗസ്ഥനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ ഒരാൾ അറസ്റ്റിലായിരിക്കുന്നത്.